എല്ലാവർക്കും നമസ്കാരം. നിധി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഒരു ബസ്സിനകത്താണ് ഇരിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങളും പറയാനുണ്ട്, കുറേ കാഴ്ചകളും കാണിച്ചു തരാനുണ്ട്. അങ്ങനെ ബസ്സിനകത്തിരിക്കുവാണ്. ബസ് എടുത്തു കഴിഞ്ഞു. ഇനി കുറേ കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മളെ ട്രിവാൻഡ്രം കൊലശേഖരം റൂട്ടിൽ ഓടുന്ന ബസ്സാണ് ഈ ബസ്. അതിങ്ങനെ കൊലശേഖരം വഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം മഴക്കാലമല്ലേ, കുറേ കാര്യങ്ങളും കാഴ്ചകളും കാണാം നമുക്ക്. കാര്യം എന്ന് വെച്ചാൽ റോഡ് തന്നെ കണ്ടില്ലേ, വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ കാലാവസ്ഥയിലെ ഓരോ കാര്യങ്ങളെ അങ്ങനെ ആകാശം കണ്ടില്ലേ, നല്ലൊരു മഴ വരാൻ നല്ല സാധ്യത ഉണ്ട്. ആ കുടയൊക്കെ പിടിച്ച് ആളുകൾ പോകുന്ന കണ്ടില്ലേ, ഓരോ റെയിൻ കോട്ടോ ഇട്ട ആൾക്കാർ പരിഭ്രമമായി ഇരിക്കുകയാണ്. അടുത്ത പ്രളയമാണോ എന്നാലോചിച്ച്. അങ്ങനെ മരച്ചില്ലയൊക്കെ വീണൊക്കെ ഇരിക്കണ കണ്ടോ, മഴ കാരണമാണ്. അങ്ങനെ ഒരു സ്റ്റോപ്പിലേക്ക് നിർത്താൻ പോവുകയാണ് വണ്ടി. ജോലി സ്ഥലത്ത് പോകാൻ വേണ്ടി ആൾക്കാരൊക്കെ കയറിയാണ്, പഠിക്കാനും ജോലി സ്ഥലത്തൊക്കെ പോകാൻ വേണ്ടി. നമ്മളെ റോഡാണ്, ഇതിനേക്കാളും കേവലം റോഡുണ്ട്, എന്നാലും ഞാൻ കാണിച്ചു വരുവാണ്. അപ്പോൾ ഈ റോഡുകൾ കണ്ടില്ലേ, വെള്ളം കെട്ടി കിടക്കുകയാണ്. ഒരവസ്ഥയാണ് ട്രിവാൻഡ്രം. ഇതിനേക്കാളും അവസ്ഥയായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട് അറിയാം കേരളത്തിൽ. അങ്ങനെ ഇത് നമ്മളെ വെള്ളയമ്പലം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ പോലും നല്ല വെള്ളമാണ്, നല്ല റോഡുള്ള സ്ഥലമാണ്. ഇവിടെ പോലും നല്ല വെള്ളമാണ്. അങ്ങനെ കെലക്ട്രോൺ എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ നമ്മൾ എത്തുകയാണ്. ഇനി തൊട്ട് ഈ വാളൊക്കെ നമ്മളെ ട്രിവാൻഡ്രത്ത് നല്ല പിക്ചേഴ്സുള്ളൊരു മതിലാണ് ഈ ഒരു മതിൽ. കണ്ടില്ലേ, ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുപോവാം. എന്നാലും ഇവിടെ വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്, നല്ല വെള്ളമുണ്ട്. ആൾക്കാരൊക്കെ പരിഭ്രമപ്പെട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ നല്ല വെള്ളം. ഇതൊക്കെ നല്ല മെയിൻ സിറ്റിയാണ്, നല്ല റോഡിനകത്ത് തന്നെ നല്ല വെള്ളങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോട്ടയ്ക്കകത്ത് കിഴക്കേക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പാളയം പള്ളി, ട്രിവാൻഡ്രത്തെ മെയിൻ പള്ളിയാണിത്. ഇതാണ് പാളയം. ഇവിടെ നല്ല തിരക്കാണ് രാവിലെ. ജോലി സ്ഥലത്ത് ആൾക്കാരൊക്കെ പോകാൻ വേണ്ടി, പഠിക്കാനും എല്ലാം പോകാൻ വേണ്ടി നല്ല ബ്ലോക്കും തിരക്കും എല്ലാം ആണ് ഈ ഒരു മെയിൻ ജംഗ്ഷൻ. അങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് എത്തും. ബസ് സ്റ്റോപ്പ് എത്തുമ്പോൾ ആളുകൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് ഈ ബസ് സ്റ്റോപ്പിൽ. അത് കഴിഞ്ഞ് നമ്മളെ കേരളത്തിലെ തലസ്ഥാനമായ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. സമരവും കാര്യങ്ങളുമാണ്. അപ്പോൾ തന്നെ ഓട്ടോ തട്ടി ചെറിയൊരു പ്രശ്നമായി, ചീത്തവിളിയും കാര്യങ്ങളുമായി. ബസ്സിൻ്റെ ഡ്രൈവറും ഓട്ടോക്കാരനും കൂടെ സംഘർഷമായി. അങ്ങനെ വലിയ തെറ്റുകൂടുകളില്ലാതെ അങ്ങ് പോലീസുകാരൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു തട്ടൽ, രാവിലെ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അങ്ങനെ ഇത് കഴിഞ്ഞ് നല്ല പോലീസുകാരന്മാരാണ് നിൽക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ എന്തോ പരിപാടിയാണ്, എന്തോ സമരമാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ, ഈ സമരവും എല്ലാം. ഇനിതാ സെക്രട്ടേറിയറ്റ് എന്ന് പറയണ മഹാസാധനം കണ്ടില്ലേ, എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പ്രകൃതി രമണീയമായ മരങ്ങളും എല്ലാം. ഇതിനകത്ത് പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് സെക്രട്ടേറിയറ്റിനകത്ത്. അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. രാവിലെ തന്നെ ആട്ടോ ജീവനക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. ഈ പുള്ളിക്കാരല്ല പ്രശ്നം ഉണ്ടാക്കിയ, വേറൊരു ഓട്ടോക്കാരനായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ടാക്സി ആൾക്കാരൊക്കെ രാവിലെ വണ്ടിയെ കൊണ്ടിട്ടിട്ടുണ്ട്. കടകളൊക്കെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ട്രിവാൻഡ്രത്ത്. രാവിലെ ഒരു 10 മണിയൊക്കെ ആയി. അങ്ങനെ ഇത് SMB സ്കൂളെന്ന് പറയുന്ന ഒരു സ്കൂളാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയ സമരമൊക്കെ ആയിരിക്കാം. ഇവിടെ പോലീസും പിള്ളേരൊക്കെ എന്തൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കണ്ടിങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇതൊരു കാഴ്ചയാണ്. മഴ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പം ഇവരെ പോലുള്ളവർ എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഉള്ള കാഴ്ചകളാണ്. എനിക്കിതിനെന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വീണ്ടും വേറൊരു കാഴ്ച കണ്ടായിരുന്നു, അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ. ഇവരൊക്കെ ഇതെന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ എൻ്റെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇറങ്ങി കാല് കുത്തിയപ്പോൾ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് റോഡിൽ. ഇതാണ് നമ്മളെ ട്രിവാൻഡ്രം ബസ് സ്റ്റാൻഡ്, കിഴക്കേക്കോട്ടയാണിത്. ഇത് ബസ് സ്റ്റാൻഡാണ്. എല്ലായിടത്തും പോകാൻ പറ്റുന്ന പറയുമ്പം ട്രിവാൻഡ്രത്തുള്ള സ്ഥലങ്ങളിൽ പോകാൻ പറ്റുന്ന ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ വെള്ളം, ഒരു വിഷമം തന്നെ ഇത് കാണുമ്പോൾ. എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ കാര്യങ്ങളും എല്ലാം. ഇവിടെ ഓട്ടോ ജീവനക്കാരൊക്കെ വണ്ടിയൊക്കെ തള്ളി മാറ്റുവാണ്. ഇതാണ് നമ്മളെ കിഴക്കേക്കോട്ട ഗാന്ധി പാർക്ക്. ആൾക്കാരൊക്കെ ഇവിടെ വന്ന് വിശ്രമിക്കാറുണ്ട്. കണ്ടില്ലേ, ബസ് സ്റ്റാൻഡ് മൊത്തം ബസ്സുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ഉള്ള.
നമുക്കിപ്പോൾ പോവേണ്ടത് ചാല മാർക്കറ്റിലാണ്. ഇവിടെ ലഭിക്കാത്ത സാധനങ്ങളായിട്ടൊന്നുമില്ല. ട്രിവാൻഡ്രത്തെ എല്ലാം ഇവിടെ കിട്ടും, അങ്ങനെയാണോ പറയാനുള്ളത്. ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും എല്ലാം പരിപാടികൾസും ഇവിടെ ഉണ്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെ കാണാം ഫ്രൂട്ട്സ് വിൽക്കണ ജീവനക്കാരെ. കണ്ടില്ലേ? അതാണ്ട് അവിടെ പോകുമ്പോൾ തന്നെ കുറേ റോഡിൽ മൊത്തം വെള്ളമായിരിക്കും. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം റോഡ് മൊത്തം വെള്ളമായി. അതാണ്ട് കണ്ടില്ലേ കാഴ്ചകളൊക്കെ. അതാണ്ട് ഇവിടെ ജൂവലറി സ്ഥാപനങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതാണ്ട് ഈ വണ്ടികളാണ് പ്രശ്നം. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ജീവൻ വരെ പോകുന്ന രീതിയിലാണ് അവർ വരുന്നത്. ഒരു വൺ വേ റോഡാണ്. അപ്പോൾ നമ്മൾ തട്ടാതെ മുട്ടാതെയൊക്കെ നീങ്ങേണ്ടി വരും. അങ്ങനെ ഇവിടെ കുറേ കച്ചവടക്കാരുകൾ വിൽക്കാൻ വേണ്ടി നടക്കുവാണ്. ഈ റോഡൊക്കെ താണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഞാൻ നിങ്ങളിതെന്ത് കാണിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ട്രിവാൻഡ്രത്തിൻ്റെ കുറച്ച് അവസ്ഥകളൊക്കെ അറിയണം. അതാണ്ട് ഈ മാർക്കറ്റ് കണ്ടില്ലേ, കുറേ കടകൾ തുടക്കാറായിട്ടില്ല. അതാണ്ട് ഈ ആസാദ് ഹോട്ടൽ നല്ല ബിരിയാണിയാണ് ഇവിടെ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ലൊരു ബിരിയാണിയാണ് ഇവിടെ കിട്ടുന്നത്. അത് കഴിഞ്ഞാണ്ട കണ്ടില്ലേ വണ്ടികളൊക്കെ പോകുന്ന കണ്ടില്ലേ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഭയങ്കര ബ്ലോക്കാണ്. നമുക്ക് പെട്ടെന്ന് കയറി വാങ്ങിച്ചിട്ട് വരാനൊന്നും പറ്റിയൊന്നുമില്ല ഇവിടെ. അതായത് കുറേ ഹോട്ടൽസ് ഉണ്ട്, നല്ല നല്ല ഹോട്ടൽസ്. കൂടുതലും ഇവിടെ ജ്വല്ലറി കണ്ടില്ലേ, ഈ ജ്വല്ലറിയുടെ അപ്പുറത്ത് വേറൊരു ജ്വല്ലറി, ഇങ്ങനെയാണ് അടുക്കിയാണ് ഈ ജ്വല്ലറീസൊക്കെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ചില കടകളൊക്കെ ഇങ്ങനെ അടുത്ത ഒരു സംഭവം ആ കടയിലുണ്ടെങ്കിൽ അടുത്ത അപ്പുറത്ത് ആ കട തന്നെയാണ്. അതുകൊണ്ട് ഇതും നല്ല ഹോട്ടലാണ്. ഇവിടെ നല്ല ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു മാർക്കറ്റാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാ സാധനവും ഇവിടെ തന്നെ കിട്ടും. ചാല മാർക്കറ്റിൽ തന്നെ കിട്ടും. വീട്ടിലുള്ള സാധനമായാലും എല്ലാം കിട്ടും. അതുകൊണ്ട് ഈ റോഡൊക്കെ ഇങ്ങനെ നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ അടുത്ത കുറേ ഹോട്ടൽസ് ഇങ്ങനെ അടുക്കിയുണ്ട്. അതായത് അടുത്ത ജ്വല്ലറി ഞാൻ കണ്ടായിരുന്നു. ഇങ്ങനെ ജ്വല്ലേഴ്സാണ് ഇവിടെ ആദ്യം കുറേ കൂടുതലുള്ളത്. അത് കഴിഞ്ഞാണ്ട് മാറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിയുള്ള കടകൾ. അതാണ്ട് ഇതൊന്നും തന്നെ ഇടിക്കാൻ വന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല, എന്ത് പറയാം. ഇത് ഈ റോട്ടിൽ കയറുമ്പം അവർക്ക് റൂൾസ് ഇല്ല. അതാണ് പല കടകളും തുറന്നിട്ടില്ല. 10:30 അടുപ്പിച്ചാണ് ആയത്. 11 മണിയൊക്കെ ആവും ചില കടകൾ തുറക്കാൻ വേണ്ടി. അതാണ്ട് വീണ്ടും ജ്വല്ലറി. പറഞ്ഞില്ല ഇവിടെ കുറേ ജ്വല്ലേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കുറേ കടകളൊക്കെ ഷട്ടർ ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. എനിക്കിനി തുറക്കുമെന്ന് അറിഞ്ഞൂടാ, മഴ ആയതുകൊണ്ട്. പക്ഷെ തുറക്കുമായിരിക്കും. അതാണ്ട് റോഡ് കണ്ടില്ലേ. അതാണ്ട അങ്ങനെ തുറന്ന് രാവിലെ വരുവാണ്. നല്ല തണുപ്പും ഉണ്ട്. അതാണ്ട് പട്ടികളൊക്കെ കിടക്കണ കണ്ടില്ലേ, നല്ല തണുപ്പത്തെ ചൂടുറക്കമാണ് ഉറങ്ങണത്. അതാണ്ട് കണ്ടില്ലേ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടോ. ഇതാണ്ട് അധ്വാനിക്കണ തന്നെ രാവിലെയൊക്കെ കാണാം. ഇനി തൊട്ട് പൂക്കട സെക്ഷനാണ് അവിടെ സ്റ്റാർട്ടിങ്. അവിടെ പിക്കപ്പ് വണ്ടിയൊക്കെ വരെയാണ്, എന്തോ ലോഡൊക്കെ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അവിടെ കാഴ്ചകൾ കണ്ടില്ലേ, പൂക്കളൊക്കെ കെട്ടി വെച്ചൊക്കെയാണ്. കോവിലത്തേക്കും എല്ലാ ആവശ്യത്തിനും കൊടുക്കാറുണ്ട് ഇവരൊക്കെ. മുല്ലപ്പൂ എല്ലാം ഉണ്ട്. അതുകൊണ്ട് അത് മാർക്കറ്റാണ്. ഇത് മെയിൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് അല്ല വെജിറ്റബിൾസ് ഐറ്റംസ് ഒക്കെ ഉള്ളത്. അങ്ങനെ ഈ വെള്ളം ചാടിക്കടന്ന് പോകണം. ഞാൻ ഷൂ ആയിരുന്നു ഇട്ടിരുന്നത്. അത് ഒരു അബദ്ധമായി ഞാൻ വിചാരിക്കുന്നു. കാര്യമെന്ന് വെച്ചാൽ ഒരു ചെരുപ്പ് ഞാൻ വാങ്ങിച്ച് വെച്ചതേ ഉള്ളൂ. അത് ഞാൻ പിന്നെ എടുത്തും ചെളിയാക്കേണ്ടത് വെച്ചിട്ടില്ല. അങ്ങനെ കടകൾ കണ്ടില്ലേ, കുറേ കടകൾ തുറക്കാത്ത കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. മഴയായതുകൊണ്ട് മാത്രമായിരിക്കാം. കാര്യം എന്ന് വെച്ചാൽ 11 മണിയോടനുബന്ധിച്ചു, അതായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ തന്നെ ഒരു ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാമെന്ന് വെച്ചു. ബീഫും പൊറോട്ടയായിരുന്നു. നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ കഴിച്ചൊക്കെ ഇറങ്ങി. ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാ സ്ഥലത്തിനേക്കാളും ട്രിവാൻഡ്രം മഴയത്ത് വലിയ പ്രശ്നമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കുറേ സ്ഥലത്ത്, ഇവിടെ തൃശ്ശൂർ അങ്ങനെയുള്ള കുറേ സ്ഥലത്ത് കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.